കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ന്യൂറോണിനെ കുറിച്ച് സംസാരിച്ചു, ന്യൂറോണിൻ്റെ ഭാഗങ്ങളെ കുറിച്ച് സംസാരിച്ചു. ന്യൂറോണിൻ്റെ ഭാഗങ്ങളെ കോശ ശരീരത്തിൽ നിന്നും തള്ളി നിൽക്കുന്ന തന്തുക്കളെ ഡെൻഡ്രോൺ എന്നും അതിൻ്റെ ശാഖ ഡെൻഡ്രൈറ്റ് എന്നും നീളം കൂടിയ തന്തുവിനെ ആക്സോൺ എന്നൊക്കെ വിളിച്ചു. ഇന്ന് നമ്മൾ പറയുന്നത് ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഒരു ആവരണമുണ്ട്, മയലിൻ ഷീത്ത്. ഈ മയലിൻ ഷീത്ത് എല്ലാ നാഡീകോശങ്ങൾക്കും ഉണ്ട്. ഈ മയലിൻ ഷീത്ത് ഉണ്ടാക്കിയിട്ടുള്ളത് ആക്സോണിനെ നിരന്തരം കൊഴുപ്പ് നിർമ്മിതമായ ഒരു ആവരണം കൊണ്ട്, അല്ലെങ്കിൽ കൊഴുപ്പ് നിറഞ്ഞിരിക്കുന്ന ഒരു ആവരണം കൊണ്ട് നിരന്തരം ചുറ്റപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൊരു കവറിംഗ് ആണ് ഒരു ആവരണമാണ് മയലിൻ ഷീത്ത് എന്നറിയപ്പെടുന്നത്. ഇത് സാധാരണ എല്ലാ കോശങ്ങളിലും എല്ലാ നാഡീകോശങ്ങളിലും ഉണ്ടെന്ന് പറഞ്ഞു. ഈ കോശങ്ങൾ, അതായത് ഈ മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ കോശങ്ങൾ ഷ്വാൻ കോശങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഷ്വാൻ കോശം എന്നാൽ നമ്മുടെ തലച്ചോറിലും അതുപോലെ നമ്മുടെ സുഷുമ്നയിലൊക്കെ ഇതൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നാഡീകോശങ്ങൾ കൊണ്ട് തന്നെയാണ്. തലച്ചോറിലും സുഷുമ്നയിലും ഉള്ള നാഡീകോശങ്ങളിലെ ആക്സോണുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആക്സോണുകളിലെ മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന പ്രത്യേകതരം കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ നാഡീകോശങ്ങളിൽ മയലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടും, എന്നാൽ തലച്ചോറിലെയും മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും നാഡീകോശങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, നാഡീകോശങ്ങളിലെ മയലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന പ്രത്യേകതരം കോശങ്ങൾ കൊണ്ടുമാണ്. എന്താണ് ഈ മയലിൻ ഷീത്തിന്റെ ധർമ്മം? ഈ ആക്സോണിൽ അല്ലെങ്കിൽ ന്യൂറോണിൽ എന്താണ് മയലിൻ ഷീത്തിന്റെ ആവശ്യം? എന്താണ് നമുക്കറിയാം, ആവേഗങ്ങൾ കടന്നു പോകുന്നത് ആക്സോണിലൂടെയാണ്. അപ്പോൾ ഒന്നാമത്തെ ധർമ്മം എന്ന് പറയുന്നത്, മയലിൻ ഷീത്തിന്റെ ഒന്നാമത്തെ ധർമ്മം, ആവേഗങ്ങളുടെ പ്രസരണ വേഗം വർദ്ധിപ്പിക്കുക. രണ്ടാമത്തെ ധർമ്മം, ഒന്ന് ആവേഗങ്ങളുടെ പ്രസരണ വേഗം വർദ്ധിപ്പിക്കലാണെങ്കിൽ രണ്ടാമത്തെ ധർമ്മം ആക്സോണിന് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും നൽകുക. മൂന്നാമത്തേത്, ആവേഗങ്ങൾ വൈദ്യുതിയാണ്, അതായത് വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക. നാലാമത്തെ ധർമ്മം എന്ന് പറയുന്നത്, ഈ ആക്സോണിലൂടെ ആവേഗങ്ങൾ കടന്നു പോകുന്നതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുകയും അതിന് പ്രൊട്ടക്ഷൻ നൽകുകയും ചെയ്യുക. ആക്സോണിന് പ്രൊട്ടക്ഷൻ നൽകുക, ഓക്കെ, അതായത് സംരക്ഷണം നൽകുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുക. അപ്പോൾ ഒന്ന്, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുക. രണ്ട്, ആവേഗങ്ങളുടെ പ്രസരണ വേഗം വർദ്ധിപ്പിക്കുക. മൂന്ന്, ആക്സോണിന് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും നൽകുക. നാല്, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക. ഇതാണ് പിന്നെ ആക്സോണിന്റെ ധർമ്മം എന്ന് പറയുന്നത്, സോറി, മയലിൻ ഷീത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ഈ മയലിൻ ഷീത്തിന്റെ നിറം എന്താണ്? നല്ല തിളങ്ങുന്ന വെള്ള നിറമാണ്. അതുകൊണ്ട് തന്നെ മയലിൻ ഷീത്തുള്ള ഭാഗം, ഇപ്പൊ തലച്ചോറിൽ ധാരാളം മയലിൻ ഷീത്തുള്ള ഭാഗത്തെ വെള്ള നിറത്തിലായിരുന്നു കാണപ്പെടുക. ഈ ഭാഗത്ത് നമുക്ക് വൈറ്റ് മാറ്റർ എന്ന് പറയും. ഇനി മയലിൻ ഷീത്ത് ഇല്ലാത്ത ഭാഗമാണെങ്കിലോ, ആ ഭാഗം നമുക്ക് ഗ്രേ മാറ്റർ എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ മയലിൻ ഷീത്ത് ധാരാളം ഉണ്ടെങ്കിൽ അവിടെ വെള്ള നിറത്തിൽ കാണപ്പെടുന്നു, അതുകൊണ്ട് അതിനെ വൈറ്റ് മാറ്റർ എന്ന് പറയുന്നു. മയലിൻ ഷീത്ത് ഇല്ലാത്ത ഭാഗത്ത് ഗ്രേ കളറിൽ ചാര നിറത്തിലായിരുന്നു കാണുക, അതുകൊണ്ട് അതിനെ ഗ്രേ മാറ്റർ എന്നും പറയുന്നു. ഓക്കെ, നോക്കൂ, ഈ എങ്ങനെയാണ് ആവേഗം ഉണ്ടാവുന്നത്? ആവേഗം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ആവേഗം ഉണ്ടാവാനുള്ള കാരണം ഉദ്ദീപനമാണ്. അപ്പോൾ ഉദ്ദീപനത്തിന്റെ ഫലമായിട്ട് എങ്ങനെയാണ് ആവേഗം ഉണ്ടാവുക? അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാഡീകോശങ്ങളുടെ കോശസ്തരത്തിന്റെ നാഡീകോശങ്ങൾക്കൊക്കെ കോശസ്തരം ഉണ്ടല്ലോ. കോശസ്തരത്തിന്റെ പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും ഉണ്ട്. അപ്പോൾ ഒരു ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ ഈ പോസിറ്റീവ് ചാർജ് അകത്തേക്കും നെഗറ്റീവ് ചാർജ് പുറത്തേക്കും മാറും. അതായത് അവരുടെ സ്ഥിരമായ സ്ഥായി ഭാവത്തിന് വ്യത്യാസം വരും. അവർ ഉദ്ദീപനം ഇല്ലെങ്കിൽ എങ്ങനെയാണോ ഉള്ളത് അതിൽ നിന്ന് വ്യത്യാസം വരും. അപ്പോൾ ഈ മാറ്റത്തിന്റെ ഫലമായിട്ടൊരു വൈദ്യുതി ഉണ്ടാവും, ചാർജിന്റെ മാറ്റത്തിന്റെ ഫലമായിട്ട് വൈദ്യുതി ഉണ്ടാവും. അപ്പോൾ ഉദ്ദീപനത്തിന്റെ ഫലമായി നാഡീകോശത്തിന്റെ കോശസ്തരത്തിൽ ഉള്ള വിരുദ്ധ ചാർജുകൾ, വ്യത്യസ്ത ചാർജുകളുടെ സന്തുലിതാവസ്ഥക്ക് വ്യത്യാസം വരും. അവയുടെ സ്ഥാനത്തിന് മാറ്റം വരുന്നതിന്റെ ഫലമായി ഒരു വൈദ്യുതി ഉണ്ടാവും. ആ വൈദ്യുതിയാണ് ഫലത്തിൽ ആവേഗം എന്ന് പറയുന്നത്. അപ്പോൾ ആവേഗം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഈ ചാർജുകളുടെ വ്യതിയാനമാണ്. ഇനി ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഈ ആവേഗങ്ങൾ സഞ്ചരിക്കാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് തലയിലേക്ക് തലച്ചോറിലേക്ക് വൈദ്യുതി പോകണം, അല്ലെങ്കിൽ ആവേഗം പോകണം, എങ്ങനെയാണ് പോവുക? ഒരു വൈദ്യുതി, ഈ ചാർജിൽ ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ചാർജിൽ ഉണ്ടാകുന്ന മാറ്റം, തൊട്ടടുത്ത ധാരാളം ചാർജുകൾ ഉണ്ടാവും, അപ്പോൾ തൊട്ടടുത്തുള്ള ചാർജുകളിലേക്കും ഈ മാറ്റം വ്യാപിക്കും. അങ്ങനെ അതിലുള്ള മാറ്റം അടുത്ത ചാർജിലേക്കും വ്യാപിക്കും, അതിലുള്ള മാറ്റം അടുത്ത ചാർജിലേക്ക് വ്യാപിക്കും. ഇങ്ങനെ ഒരു ചാർജിനുണ്ടാകുന്ന വ്യതിയാനം തൊട്ടടുത്ത ചാർജുകളിലേക്ക് കൂടി വ്യാപിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ആവേഗങ്ങൾ ഒരിടത്തു നിന്നും, അല്ലെങ്കിൽ രൂപപ്പെട്ടിടത്തു നിന്നും മറ്റൊരു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനുള്ള
കാരണമെന്ന് പറയുന്നത്. ഇനി ഒരു ന്യൂറോണിൽ നിന്നും അടുത്ത ന്യൂറോണിലേക്ക് എങ്ങനെയാണ് ആവേഗം പോവുക? നമുക്കറിയാം ഒരു ന്യൂറോണിന്റെ അവസാന ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? സിനാപ്റ്റിക് നോബാണ്. ഒരു ന്യൂറോണിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? ആവേഗങ്ങൾ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സ്വീകരിക്കുന്ന ആദ്യ ഭാഗം ഏതാണ്? അത് ഡെൻഡ്രൈറ്റ് ആണ്. അപ്പൊ ഒരു ന്യൂറോണിൽ നിന്നും അടുത്ത ന്യൂറോണിലേക്ക് ആവേഗങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ ആദ്യത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബിൽ നിന്നും രണ്ടാമത്തെ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റിലേക്കാണ് ആവേഗങ്ങൾ പോകുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ന്യൂറോണുകൾ തമ്മിൽ ഒരു വിടവുണ്ട്. ഇവ രണ്ടും ചേർന്നല്ല നിൽക്കുന്നത്. അതായത് ആദ്യത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോവും രണ്ടാമത്തെ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റും തമ്മിൽ ചെറിയൊരു വിടവുണ്ട്. ഈ വിടവിനെ നമുക്ക് സിനാപ്സ് എന്ന് പറയാം. സിനാപ്സ് അപ്പോൾ എങ്ങനെയാണ് ഈ സിനാപ്സിലൂടെ ആവേഗങ്ങൾ കടന്നു പോവുക? അതിൽ ഒന്നാമത്തെ ന്യൂറോൺ, ഈ ഒന്നാമത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബ്, ഒന്നാമത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബ് ഒരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കും. ആ രാസവസ്തുവിനെയാണ് നാഡീയ പ്രേഷകം എന്ന് പറയും. ഈ രാസവസ്തുവിനെ രണ്ടാമത്തെ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റിനെ തിരിച്ചറിയാൻ പറ്റുകയും അയാൾ ഈ രാസവസ്തുവിനെ തിരിച്ചറിഞ്ഞ് വീണ്ടും വൈദ്യുതി ഉണ്ടാക്കി, അതായത് നാഡീയ ആവേഗം ആക്കി മാറ്റിയിട്ട് വീണ്ടും പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ന്യൂറോണിലൂടെയും ഒരു ന്യൂറോണിന്റെ അവസാനത്തെ സിനാപ്റ്റിക് നോബിലെത്തുമ്പോൾ നാഡീയ പ്രേഷകം ഉൽപ്പാദിപ്പിക്കും, അത് സിനാപ്സിലേക്ക് സ്രവിക്കും. ആ സിനാപ്സിൽ വെച്ച് ഈ പിന്നെ അടുത്ത ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റ് ഇതിനെ തിരിച്ചറിഞ്ഞ് വീണ്ടും വൈദ്യുതി ഉണ്ടാക്കും. ആ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബ് വീണ്ടും നാഡീയ പ്രേഷകം ഉണ്ടാക്കും, അത് അടുത്ത ന്യൂറോൺ വീണ്ടും വൈദ്യുതി ആവേഗം. ഇങ്ങനെയാണ് സിനാപ്സിലൂടെ ആവേഗങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു സിനാപ്സിലൂടെ എങ്ങനെ സിനാപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിനാപ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ന്യൂറോണുകളുടെ ഇടയിലുള്ള വിടവിനെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനാപ്സിലൂടെ ആവേഗങ്ങൾ എങ്ങനെ കടന്നു പോകുന്നു? സിനാപ്സിലെ ഉണ്ടാവൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ഒന്നാമത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബ്, രണ്ടാമത്തെ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റും. ഇവ രണ്ടുപേരും, അതായത് ഒന്നാമത്തെ ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബ് ഒരു വൈദ്യുതി ഉണ്ടാക്കും, രണ്ടാമത്തെ ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റ് എന്ത് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, ഇതിനെ തിരിച്ചറിഞ്ഞ് വീണ്ടും വൈദ്യുതി ആവേഗമാക്കിയിട്ട് മാറ്റുകയും ചെയ്യും. ഇങ്ങനെ കടന്നു പോകും. അപ്പൊ നോക്കൂ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിനാപ്റ്റിക് നോബിലേക്ക് ശ്രവിക്കുന്ന ഒരു നാഡീയ പ്രേഷകത്തിന് ഉദാഹരണമാണ് അസറ്റൈൽ കൊളീൻ. നോട്ട് ചെയ്യേണ്ട കാര്യമാണ് അസറ്റൈൽ കൊളീൻ, അതുപോലെ ഡോപ്പാമിൻ. ഇത് രണ്ടും എന്തിനുദാഹരണമാണ്? നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണമാണ്. എന്താണ് ഈ സിനാപ്റ്റിക് നോബ് കൊണ്ടുള്ള ഗുണം? ആവേഗങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ പറ്റുന്നു, ആവേഗങ്ങളുടെ ദിശ നിയന്ത്രിക്കാൻ പറ്റുന്നു. സിനാപ്റ്റിക് നോബുകൾക്കുണ്ടായ സിനാപ്സുകൾക്കുണ്ടാകുന്ന സിനാപ്റ്റിക് വിടവുകൾക്കുണ്ടാകുന്ന ഈ സിനാപ്സുകൾക്കുണ്ടാകുന്ന ഗുണം അല്ലെങ്കിൽ അതിന്റെ പ്രയോജനം എന്ന് പറയുന്നത്, ഒന്നാമത്തെ പ്രയോജനം എന്താണ്? ആവേഗങ്ങളുടെ വേഗതയും ദിശയും നിയന്ത്രിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. ഇനി നോക്കൂ, എവിടെയൊക്കെ സിനാപ്സ് കാണപ്പെടും? സിനാപ്സ് കാണപ്പെടുന്നത് രണ്ട് ന്യൂറോണുകളുടെ ഇടയിൽ മാത്രമാണോ? അല്ല എന്നാണ് ഉത്തരം. സിനാപ്സ് കാണപ്പെടുന്നത് രണ്ട് ന്യൂറോണുകളുടെ ഇടയിൽ മാത്രമല്ല, പിന്നെ എവിടെയൊക്കെ കാണപ്പെടും? രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണപ്പെടുന്നു, അതുപോലെ തന്നെ ഒരു ന്യൂറോണിന്റെയും ഒരു പേശി കോശത്തിന്റെയും ഇടയിലും കാണപ്പെടുന്നു, ഒരു ന്യൂറോണിന്റെയും ഒരു ഗ്രന്ഥി കോശത്തിന്റെ ഇടയിലും സിനാപ്സ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താ സിനാപ്സ് എന്ന് വെച്ചാൽ എന്താ ഉത്തരം? രണ്ട് ന്യൂറോണുകൾക്കിടയിലോ ഒരു ന്യൂറോണിന്റെയും ഒരു പേശി കോശത്തിന്റെയും ഇടയിലോ ഒരു ന്യൂറോണിന്റെയും ഒരു ഗ്രന്ഥി കോശത്തിന്റെയും ഇടയിലോ കാണപ്പെടുന്ന എന്താണ് വിടവിനെ പറയുന്ന പേരാണ് സിനാപ്സ്. ഓക്കെ, താങ്ക് യു.